K Muraleedharan MPയുടെ അഭ്യർത്ഥന പ്രകാരം Manappuram Foundation Vadakara ജില്ലാ ആശുപത്രിക്ക് ICU Ventilator നൽകി. ചടങ്ങ് K Muraleedharan MP ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ വെന്റിലേറ്റർ സമർപ്പണം Manappuram Foundation CEO ജോർജ് ഡി ദാസ് നിർവഹിച്ചു. ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ അലി കെ വി ഏറ്റുവാങ്ങി. ഞാൻ ഈ ആശുപത്രിയുടെ കാര്യങ്ങൾ MD ശ്രീ നന്ദകുമാറുമായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം വളരെ നല്ല ഒരു സമീപനം സ്വീകരിച്ചു. എത്രയും പെട്ടെന്ന് തന്നെ ഈ വെന്റിലേറ്ററോടെ ലഭ്യമാക്കി. ഇതുപോലത്തെ പ്രവർത്തനങ്ങൾ തീർച്ചയായിട്ടും നമുക്കറിയാം, സർക്കാർ ആശുപത്രികളിലാണ് പാവപ്പെട്ട രോഗികൾ എപ്പോഴും ആശ്രയിക്കുന്നത്. അപ്പോൾ ആ സർക്കാർ ആശുപത്രികൾക്ക് വേണ്ടത്ര സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കേണ്ടത് ജനപ്രതിനിധികളുടെ കടമയാണ്. ആ നിലയ്ക്കാണ് ഞാൻ മണപ്പുറം ഫൗണ്ടേഷനുമായിട്ട് ബന്ധപ്പെട്ടത്. അതിന് ശ്രീ നന്ദകുമാറിനോടും ഫൗണ്ടേഷൻ്റെ പ്രവർത്തനങ്ങൾക്കും ഉള്ള നന്ദി ഇവിടെ ഈ സന്ദർഭത്തിൽ രേഖപ്പെടുത്തുകയാണ്. കൂടുതൽ കാര്യങ്ങളിൽ അവരുടെ സഹായ സഹകരണങ്ങൾ ഭാവിയിലും ഉണ്ടാവണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. മണപ്പുറം ഫിനാൻസിന്റെ സാമൂഹ്യ പ്രതിബദ്ധത വിഭാഗമായ മണപ്പുറം ഫൗണ്ടേഷൻ ഈ വർഷം 42 കോടി രൂപയാണ് സാമൂഹ്യ പ്രവർത്തനത്തിനായി നീക്കിവെച്ചിരിക്കുന്നത്. കോവിഡ് പ്രതിരോധ പ്രവർത്തനത്തിനായി 2 കോടി രൂപയാണ് ഇതിനകം ചെലവഴിച്ചു കഴിഞ്ഞത്. 1.5 കോടി രൂപ ചെലവിൽ തൃശൂർ ജില്ലയിൽ നിർമ്മിച്ചു നൽകുന്ന 21 വീടുകളുടെ ജോലി അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ്. കേരളത്തിലെ ഓരോ നിയോജക മണ്ഡലത്തിലും സൗജന്യമായി ഓരോ വീട് നിർമ്മിച്ചു നൽകാനുള്ള പ്രാരംഭ നടപടികളും ആരംഭിച്ചിട്ടുണ്ട്. ഫൈനാൻസിന്റെ CSR ബോഡിയാണ് മണപ്പുറം ഫൗണ്ടേഷൻ. മണപ്പുറം ഫൈനാൻസിന് ഇന്ന് ഇന്ത്യയിൽ എല്ലാ സ്റ്റേറ്റ്സിലും യൂണിയൻ ടെറിട്ടറീസിലുമായിട്ട് 4637 ബ്രാഞ്ചുകളുണ്ട്. 38,000 എംപ്ലോയീസ് ഉണ്ട്. മണപ്പുറം ഫൈനാൻസിൻ്റെ 2% ലാഭവിഹിതമാണ് മണപ്പുറം ഫൗണ്ടേഷന് വേണ്ടി ഉപയോഗിക്കുന്നത്. ഈ വർഷം 42 കോടിയാണ് മണപ്പുറം ഫൗണ്ടേഷൻ സേവന പ്രവർത്തനങ്ങൾക്കായിട്ട് ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കോവിഡ് കാലഘട്ടത്തിൽ ആദ്യം ലോക്ക്ഡൗണൊക്കെ വന്ന സമയത്ത് നമ്മൾ ഭക്ഷണ കിറ്റുകളാണ് നൽകിയത്. 10,000-ഓളം ഭക്ഷണ കിറ്റുകൾ നമ്മൾ നൽകി. അത് കഴിഞ്ഞപ്പോൾ ഓക്സിജൻ കോൺസെൻട്രേറ്റേഴ്സ്, വെന്റിലേറ്റേഴ്സിൻ്റെ പോരായ്മകൾ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ MLA-മാരുടെ മന്ത്രിമാരുടെയൊക്കെ റിക്വസ്റ്റ് പ്രകാരം 17ഓളം വെന്റിലേറ്റേഴ്സ് നമ്മൾ കേരളം മുഴുവൻ വിവിധങ്ങളായ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിലേക്കായിട്ട് നൽകുകയുണ്ടായി. അതുപോലെ തന്നെ അതിനുശേഷം വിദ്യാഭ്യാസ മേഖലയിൽ ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഓൺലൈൻ വിദ്യാഭ്യാസത്തിന് വേണ്ടി മൊബൈലുകൾ വേണമെന്ന് പറഞ്ഞപ്പം കണ്ണൂർ തുടങ്ങി തിരുവനന്തപുരം വരെ പല MLA-മാരുടെയും MP-മാരുടെയും മന്ത്രിമാരുടെയൊക്കെ റിക്വസ്റ്റ് അനുസരിച്ച് ഏകദേശം 2300ഓളം മൊബൈലുകൾ ഞങ്ങൾക്ക് നൽകാൻ സാധിച്ചു. അങ്ങനെ ഈ കോവിഡ് കാലഘട്ടത്തിൽ മാത്രം CFLTCക്ക് വേണ്ട എക്യുപ്മെൻറ്റ്സ് തുടങ്ങി സാനിറ്റൈസേഴ്സ് പല